നമസ്കാരം. ശിവനെ തിരിച്ചറിയണമെങ്കിൽ ശിവകർമ്മങ്ങൾ തിരിച്ചറിയണം, ശിവഭാവങ്ങൾ ശ്രദ്ധിക്കണം. അത്തരത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് സംഹാരമൂർത്തി, മറുഭാഗത്ത് സർവാനുഗ്രഹമൂർത്തി, ഒരു ഭാഗത്ത് ചുടലവാസി, പൂമാലകൾക്ക് പകരം ഇഴജന്തുക്കളെ ആഭരണമാക്കിയവൻ, വൃത്തിഹീനൻ, മറുഭാഗത്ത് അലങ്കാരപ്രിയനായ നൃത്തനാഥൻ, ഒരു ഭാഗത്ത് പത്നിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവൻ, മറുഭാഗത്ത് പൂർവകാല പ്രണീനിയെ തലയിലേറ്റി നടക്കുന്നവൻ, ഒരു ഭാഗത്ത് കാമദഹനൻ, മറുഭാഗത്ത് മോഹിനി രൂപത്തെപ്പോലും കാമിക്കുന്ന കാമാരി, ഒരു ഭാഗത്ത് സ്വന്തം പത്നിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അർദ്ധനാരീശ്വരൻ, അതേ പ്രേയസിയുടെ ചവിട്ടുകൾ നെഞ്ചിൽ ഏറ്റുവാങ്ങുന്നവൻ. ഇങ്ങനെ നിരവധി വിരുദ്ധഭാവങ്ങൾ ശിവനിൽ ദർശിക്കാം. എന്നാൽ പല സമയത്തും പാർവതിക്ക് ഈ വിരുദ്ധഭാവങ്ങൾ കണ്ട് ശിവനോട് സംശയമായിരുന്നു. ഒരു ഘട്ടത്തിൽ അസുരന്മാർ പാർവതിയുടെ മാനത്തിന് വില പറയുന്ന നേരത്ത് പാർവതി ശിവനോട് ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് ഇത് കേൾക്കയിൽ ഒന്നും തോന്നുന്നില്ലേ എന്ന്. എന്തുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യുന്നില്ല, അങ്ങയുടെ യുദ്ധശേഷി നഷ്ടപ്പെട്ടോ എന്നൊക്കെ പാർവതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവൻ പറയുന്ന മറുപടി ഇപ്രകാരമാണ്, നിങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് എപ്പോഴും ഒരു പുരുഷനെ ആശ്രയിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയം നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല? അന്നും തൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്ന കാളിയെ തിരിച്ചറിയാത്ത പാർവതി സങ്കടപ്പെടുകയും ഒടുവിൽ അസുരന്മാർ യുദ്ധത്തിന് വരികയും നാരി നീയാണോ എന്നോട് എതിർക്കാൻ വരുന്നത്, നാരി എന്നാൽ പുരുഷന്റെ കിടപ്പറയിലെ അലങ്കാരം മാത്രമാണെന്ന് പറയുകയും ചെയ്ത് അസുരന്മാർ വെല്ലുവിളിച്ചു. കോപം കൊണ്ട് പാർവതിയിൽ നിന്നും അവളറിയാതെ അന്തർമുഖിയായ കാളി രൂപം കൊള്ളുകയും അസുരന്മാരെയൊക്കെയും വധിച്ചു മുന്നേറുന്ന അവസരത്തിൽ രക്താസുരനെ വധിച്ചാൽ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ രക്താസുരൻ ഉടലെടുക്കുമെന്നതിനാൽ കാളി രക്തം മുഴുവൻ പാനം ചെയ്യുകയും ഒടുവിൽ അവളുടെ യുക്തി പ്രവർത്തനരഹിതമാകയാൽ സ്വന്തം സേനയെപ്പോലും വധിക്കാൻ തുടങ്ങവേ കോപം ശമിപ്പിക്കാൻ ശിവൻ സ്വയം തറയിൽ ശയിച്ചു കൊടുക്കുകയും ശിവന്റെ മാറിടത്തിൽ ആഞ്ഞു ചവിട്ടുന്ന കാളിയിൽ പത്നീധർമ്മം ഉണരുകയും പാർവതിയിലേക്ക് രൂപഭാവം സംഭവിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ കുറ്റഭാരത്താൽ പാർവതി ശിവനോട് ചോദിക്കുന്നു, എനിക്കായി എന്തിനങ്ങ് ഭൂമിയിൽ ശയിച്ചു? എന്തിനെന്നെ കൊണ്ട് ഇത്രയും വലിയ പാപം ചെയ്യിച്ചു? അതിന് ശിവൻ നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു, ശിവൻ എന്നത് ഉദിക്കുന്നതുമല്ല അസ്തമിക്കുന്നതുമല്ല, തുളുമ്പുന്നതോ നിറയുന്നതോ കുറയുന്നതോ അല്ല, പ്രണയിനിക്ക് സ്വന്തം പാതി പകുത്തു നൽകിയവനാണ് ശിവൻ. ലോകത്തിനു മുന്നിൽ നീ ശിവനെ പാദത്താൽ പ്രഹരിച്ചവളാകാം, പക്ഷേ എനിക്ക് നീ സ്ത്രീകൾക്ക് പുതിയ മാനം നൽകിയവളാണ്. പുരുഷനില്ലാതെയും മാനത്തിനായി പോരാടാമെന്ന് തെളിയിച്ചവളാണ് നീ. നിന്നിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നായിരുന്നു ശിവഭഗവാന്റെ മറുപടി. എന്നാൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ ശിവനേക്കാളും സ്ത്രീയെ സ്വയം പര്യാപ്തമാക്കുന്ന ഒരു ആരാധ്യ പുരുഷനെങ്കിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുമോ? അതൊരു പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.